Hi friends, welcome back to Zain video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ പാർട്ട് 3 വീഡിയോ ആണ്. നമ്മുടെ ഫൈനൽ പാർട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളെ പാർട്ട് 1ഉം പാർട്ട് 2 ആരെയും കാണാൻ വിട്ടുവേണ്ടി അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും കാണേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബേബി മെറ്റലൊക്കെ ഇട്ടിട്ട് ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഈ ഒരു പോണ്ടിയിലേക്ക് സ്റ്റോൺസ് റൗണ്ട് പെബിൾ സ്റ്റോൺസ് വെച്ചെടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്ന ഈ ഒരു മോട്ടർ സോബോൻ്റെ WP7200 എന്ന് പറഞ്ഞൊരു മോട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് ഏകദേശം ഒരു 3000 റുപ്പീസിന് അടുത്തായിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു മോട്ടറാണത്, നല്ലൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഈ ഒരു ഗ്രാനൈറ്റ് പീസിൻ്റെ മുകളിലാണ് വെച്ചെടുക്കുന്നത്. ഇനി നമ്മളിതൊന്ന് ഫില്ല് ചെയ്തിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കും. 2-3 പ്രാവശ്യം ഫില്ല് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ വാട്ടർ ഫൗണ്ടൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് നമ്മൾ ആദ്യത്തെ ഈ ഒരു സംഭവം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിൽ ഫുള്ള് സിമെൻറ്റ് ഇട്ടിട്ട് ഈ ക്രാക്കൊക്കെ ഉണ്ട് അതൊക്കെ ഫില്ല് ചെയ്തിട്ട് ക്ലിയർ ആക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ പെയിൻറ്റ് അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വാട്ടർ ഫൗണ്ടെയിന് ഈ ഒരു മരക്കഷ്ണത്തിൻ്റെ മുകളിലാണ് വെച്ച് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്തത് ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ഒരു മരം ആദ്യം ഫുള്ളും നല്ലോണം എഴുതിയിട്ട് ഇതിലേക്ക് നമ്മൾ സാൻഡിങ് സീലർ 2 കോട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ടാങ്കൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പമ്പ് വെച്ച് കൊടുക്കണം, നമ്മളെ സബ്മർസിബിൾ പമ്പ്. ഞാൻ ഈ ഒരു ടൈപ്പ് പമ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് ഏകദേശം ഒരു 300 റുപ്പീസിൻ്റെ അടുത്തായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്നാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ഫൗണ്ടെയിൻ കിറ്റ്സ് ഞാൻ ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പോണത് സോബോ ഫൗണ്ടെയിൻ കിറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ സോബോ വാങ്ങിയത്. അതാണ് നമ്മളിതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പോണത്. ഇനി നമ്മൾ ഈ ഒരു ഫൗണ്ടെയിൻ കിറ്റ് ഇതിൽ സെറ്റാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ മോട്ടറിലേക്ക് വെച്ച് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഫൗണ്ടെയിൻ കിറ്റിൻ്റെ കൂടെ നമുക്ക് 2 ടൈപ്പ് നോസിൽസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പും പിന്നെ ഈ ഒരു ടൈപ്പ് നോസിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒന്ന് കാണാൻ എങ്ങനെ ഉണ്ടാവും. ഇത് നമുക്കിതിന് ടോപ്പിലൊരു റൗണ്ട് നോബുണ്ട്, അത് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഇനി അടുത്ത് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത ടൈപ്പ്. ഇതിൻ്റെ ഫ്ലോ നമുക്ക് ടോപ്പ് ടേൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളെ കോയിഫിഷ്യനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കിത് സൈഡിലൊക്കെ വെച്ചെടുക്കാൻ വേണ്ടി പ്ലാന്റൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാ പ്ലാന്റ്സൊക്കെ വെച്ച് ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ വ്യൂ. ഈ ഒരു ലെവലിൽ നമ്മൾ ഫുൾ സെറ്റ് ചെയ്തെടുത്ത് ഇത് നമ്മൾ കുറച്ച് ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഈ ഒരു പാർട്ട് 3 വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ രീതിയിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാം ID നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കേണ്ടതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കേണ്ടതാണ്. അപ്പോൾ അതേപോലത്തെ വെറൈറ്റി വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.